നമസ്കാരം. നടൻ ഇന്നസെന്റിന്റെ LDF തുടർഭരണം വേണ്ടെന്ന പ്രസ്താവനയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് കടുത്ത അതൃപ്തിയുണ്ടെന്ന് റിപ്പോർട്ടുകൾ. ഇടത് പ്രചരണ യോഗത്തിലാണ് ഇന്നസെന്റിന്റെ അഭിപ്രായ പ്രകടനമെന്നത് CPM വളരെ ഗൗരവത്തോടെയാണ് എടുത്തിരിക്കുന്നത്. CPMന്റെ മുൻ MPയുടെ അഭിപ്രായ പ്രകടനം അതിരുകടന്നുവെന്നും ഉള്ള പലതരത്തിലുള്ള മുറുമുറുപ്പുകളും CPMനകത്ത് ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം സംസ്ഥാനത്ത് LDF തുടർഭരണം വരുന്നതിൽ അത്ര താല്പര്യമില്ലെന്ന് നടനും മുൻ MPയുമായ ഇന്നസെന്റ് പറയുന്നു. ഇനിയും തുടർഭരണം വന്നാൽ കോൺഗ്രസ് എന്ന പാർട്ടി ഈ ഭൂമുഖത്തു നിന്ന് തന്നെ അപ്രത്യക്ഷമാകുമെന്നാണ് ഇന്നസെന്റിന്റെ വാദം. അതുകൊണ്ടാണ് തുടർഭരണത്തിൽ തനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞതെന്നും ഇന്നസെന്റ് നല്ല രീതിയിൽ തന്നെ പറയുന്നുണ്ട്. കൊല്ലത്ത് മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള പുതിയ തള്ളുകൾ. ഇപ്പോൾ ഏത് സ്ഥലത്താണ് ഇവർ ഉള്ളത്? എന്തുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് പലരും ഇവിടേക്ക് വരുന്നു? അവിടെയൊന്നുമില്ല ഈ സാധനം, പലയിടത്തും അവസാനിച്ചു. ഇത്രയധികം വർഷങ്ങൾ കോൺഗ്രസ് ഭരിച്ചിട്ടും എന്താണ് അവർക്ക് ചെയ്യാൻ സാധിച്ചത്? മുഖ്യമന്ത്രി രാജിവെക്കണം, ഇത് മാത്രമാണ് അവർക്ക് പറയുവാനുള്ളത്. ഇത് കുറേ തവണ കേട്ടപ്പോൾ തനിക്കും തോന്നി, എന്നാലൊന്ന് രാജിവെച്ചുകൂടെ, എത്ര തവണയായി അയാൾ പറയുകയായിരുന്നു എന്നായിരുന്നു ഇന്നസെന്റിന്റെ പരിഹാസം. എനിക്ക് പപ്പടം വേണം പപ്പടം വേണമെന്ന് പറഞ്ഞ് കുട്ടി കരഞ്ഞാൽ അത് കൊടുക്കുകയല്ലേ മര്യാദ? ഈ പിണറായി അത് ചെയ്തില്ല. അപ്പോൾ മുഖ്യമന്ത്രി മാറി പിണറായി വിജയൻ രാജിവെക്കണമെന്നായി, അത് മാറി വിജയൻ എന്നാക്കി. ഒരു ദിവസം മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ താൻ ഇക്കാര്യം ചോദിച്ചു. എത്രയോ നാളുകളായി അവർ ഇങ്ങനെ രാജിവെക്കൂ രാജിവെക്കൂ എന്ന് പറയുന്നു, എന്നാലൊന്ന് സമ്മതിച്ചു കൊടുത്തുകൂടിയെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു, ഇന്നസെന്റ് ഞാൻ രാജിവെച്ചിട്ട് ഈ സ്ഥാനം അവരുടെ കയ്യിൽ ഏൽപ്പിച്ചാലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ എന്നൊക്കെയായിരുന്നു ഇന്നസെന്റിന്റെ പ്രധാന തള്ളുകൾ. എന്തായാലും സംഭവം ഇപ്പോൾ പൊടി പൊടിക്കുകയാണ് പാർട്ടിക്കുള്ളിൽ തന്നെ. പല CPM നേതാക്കൾക്കാർക്കും ഇന്നസെന്റിന്റെ വാക്കുകൾ അത്രയ്ക്ക് പിടിച്ചിട്ടില്ല എന്നത് വാസ്തവം തന്നെയാണ്. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.